കൊച്ചി നിലയം തയ്യാറാക്കുന്ന പ്രതിവാര പരിപാടി സുരഭി. സാഹിത്യ സുരഭിയിൽ ഇന്ന് പ്രേംകൃഷ്ണന്റെ കവിതകൾ, ഗ്രേസിയുടെ കഥ, പൂയപ്പള്ളി തങ്കപ്പന്റെ പ്രഭാഷണം എന്നിവ കേൾക്കാം. ആദ്യം പ്രേംകൃഷ്ണൻ എഴുതി അവതരിപ്പിക്കുന്ന കവിതകൾ. ജലതരംഗം. മഴ നനഞ്ഞ മരങ്ങൾ തൻ ചാരേ, ചിരിപടർന്ന കിനാക്കൾ തൻ ചോട്ടിൽ, വിടതരുന്ന പകൽ വെളിച്ചത്തിൽ കുളിരു ചൂടിയ സന്ധ്യ ചായുന്നു. മഴ നനഞ്ഞ മരങ്ങൾ തൻ ചാരേ, ചിരിപടർന്ന കിനാക്കൾ തൻ ചോട്ടിൽ, വിടതരുന്ന പകൽ വെളിച്ചത്തിൽ കുളിരു ചൂടിയ സന്ധ്യ ചായുന്നു. നാവിലൂറും നനവു കാണും പുളിമരച്ചോട്ടിൽ മഴമെനഞ്ഞൊരു നിലവിലാടുന്നു. ഇലകളെഴുതിയ താളവാദ്യങ്ങൾ മഴമെനഞ്ഞൊരു നിലവിലാടുന്നു. ഇലകളെഴുതിയ താളവാദ്യങ്ങൾ. പൊടിപുരണ്ടൊരു കാക്ക തൻ ചിറകിൽ പൊടിമഴയ്ക്കൊരു ഇരുളു കിട്ടുന്നു. ശംഖുപുഷ്പം കാത്തുവയ്ക്കുന്നു ഓർമ്മ ചിതറിയ നീലദംശങ്ങൾ. ശംഖുപുഷ്പം കാത്തുവയ്ക്കുന്നു ഓർമ്മ ചിതറിയ നീലദംശങ്ങൾ. ആരുപാടിയ പാട്ടുപോൽ കാറ്റ് ഒറ്റമുറിയുടെ ഉള്ളിലാഴുന്നു. ഏതു പാതകളെവിടെ നിന്നെന്നോ രാത്രി വണ്ടിയിലോടിയെത്തുന്നു. ആരുപാടിയ പാട്ടുപോൽ കാറ്റ് ഒറ്റമുറിയുടെ ഉള്ളിലാഴുന്നു. ഏതു പാതകളെവിടെ നിന്നെന്നോ രാത്രി വണ്ടിയിലോടിയെത്തുന്നു. നേർത്ത മഴയുടെ ഉൾത്തിടുക്കത്തിൽ കാലമെഴുതിയ ജീവനിരുളുന്നു. വേരു പുൽകിയ ജലതരംഗത്തിൽ പാഴ്മരങ്ങളും ഓർത്തുപാടുന്നു. നാളെ നാളുകൾ മൂടിയകലുന്നു ഇരമ്പിയെത്തും മഴപ്പെരുക്കത്തിൽ. രണ്ടു കണ്ണുകൾ തീർത്ഥമെഴുതുന്നു, രണ്ടു കണ്ണുകൾ യാത്ര പോകുന്നു. രണ്ടു കണ്ണുകൾ തീർത്ഥമെഴുതുന്നു, രണ്ടു കണ്ണുകൾ യാത്ര പോകുന്നു. വ്യാഖ്യാനിക്കപ്പെടാത്തവൾ. ശ്രദ്ധിക്കാറുണ്ട് പലപ്പോഴും ഒത്തിരി ബഹളം വച്ചും ഏറെ മൂകയായിരുന്നും വിസ്മയിപ്പിക്കുന്ന അവളെ. ശ്രദ്ധിക്കാറുണ്ട് പലപ്പോഴും ഒത്തിരി ബഹളം വച്ചും ഏറെ മൂകയായിരുന്നും വിസ്മയിപ്പിക്കുന്ന അവളെ. തിരകളാർക്കുന്ന ഹൃദയമായതിനാലാകാം കടലിനെ നോക്കി വിസ്മയിക്കാത്തത്. മാനം നോക്കാത്തവളായതിനാൽ ആകാശവും അമ്പരപ്പിക്കാറില്ല. തിരകളാർക്കുന്ന ഹൃദയമായതിനാലാകാം കടലിനെ നോക്കി വിസ്മയിക്കാത്തത്. മാനം നോക്കാത്തവളായതിനാൽ ആകാശവും അമ്പരപ്പിക്കാറില്ല. വിശപ്പ് കത്തിയാളും ചില രാത്രികളിൽ നഗരത്തിലെ അഴുക്കുചാലിൽ ഒഴുകിപ്പരുന്ന നിലാവിനെ നോക്കി പലപ്പോഴും പൊട്ടിച്ചിരിക്കാറുണ്ടവൾ. വിശപ്പ് കത്തിയാളും ചില രാത്രികളിൽ നഗരത്തിലെ അഴുക്കുചാലിൽ ഒഴുകിപ്പരുന്ന നിലാവിനെ നോക്കി പലപ്പോഴും പൊട്ടിച്ചിരിക്കാറുണ്ടവൾ. ഇന്നലെ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ ഒരു ചുവരിൽ അവൾ അലസമായി എന്തിനോ ഇങ്ങനെ കുറിച്ചു വച്ചു: ഞാൻ എല്ലായിടത്തും പണ്ടേ ജലാംശം കണ്ടവളെന്ന്. ഞാൻ എല്ലായിടത്തും പണ്ടേ ജലാംശം കണ്ടവളെന്ന്. നിനക്ക് പ്രകാശത്തിന് ഇരുട്ട് തണൽ വിരിക്കുന്ന ആ മരച്ചില്ലകളിൽ കലവില കൂട്ടി പടർന്നു കയറിയ കിളികൾക്കൊപ്പം നീ നിന്റെ കവിതയെയും ആരും അറിയാതെ അന്ന് സന്ധ്യയ്ക്ക് ചേക്കേറുവാൻ വിട്ടു. അതൊരു അരൂപിയായ മൗനമായിരുന്നെങ്കിൽ കൂടി ആകാശത്തെയും ഭൂമിയെയും തൊട്ട പക്ഷിച്ചിറകുകൾ അത് കണ്ടുപിടിച്ചു. കിളികളുടെ ലിപികൾ അറിയുക എന്ന നിന്റെ ഉദ്ദേശം മറന്ന് കവിത സ്വാതന്ത്ര്യത്തിന്റെ രൂപമില്ലാ ചിറകുകളാകുന്നത് നീ പുഴക്കരയിൽ ഒറ്റയ്ക്ക് കണ്ടു നിന്നു. രാപ്പകലുകളെ മുട്ടകളിൽ ഉറക്കിക്കിടത്തി പുലർച്ചെ പക്ഷികൾ യാത്ര പോകുമ്പോഴേക്കും കവിത
തിരികെ വന്നോളുമെന്ന് കരുതിയ നീ ഇപ്പോൾ കാത്തിരിപ്പുകളാൽ പൂത്തു തളിർത്ത ഒരു മരമായി മാറിയെന്നു. രാപ്പകലുകളെ മുട്ടകളിൽ ഉറക്കിക്കിടത്തി പുലർച്ചെ പക്ഷികൾ യാത്ര പോകുമ്പോഴേക്കും കവിത തിരികെ വന്നോളുമെന്ന് കരുതിയ നീ ഇപ്പോൾ കാത്തിരിപ്പുകളാൽ പൂത്തു തളിർത്ത ഒരു മരമായി മാറിയെന്നു. കിളികളുടെ ലിപി പഠിക്കാൻ വിട്ട ആ കവിത ഇപ്പോൾ എവിടെ മാഞ്ഞുപോയി? കിളികളുടെ ലിപി പഠിക്കാൻ വിട്ട ആ കവിത ഇപ്പോൾ എവിടെ മാഞ്ഞുപോയി? ഇപ്പോൾ പുഴയിലടർന്ന ചുവന്ന പൂവിനാൽ വരയപ്പെട്ട ജലരേഖകൾ എന്തോ മൊഴിഞ്ഞുവെന്നു. ഇപ്പോൾ പുഴയിലടർന്ന ചുവന്ന പൂവിനാൽ വരയപ്പെട്ട ജലരേഖകൾ എന്തോ മൊഴിഞ്ഞുവെന്നു. നാഗരികത. തിരക്കേറിയ വീഥിയിലെ തുണിക്കടയുടെ ചില്ലുവാതിലിനെ ഉടച്ചിലുകളില്ലാതെ ഭംഗിയായി മടക്കി വയ്ക്കാൻ ആഗ്രഹിച്ച ഒരു തെരുവുകുട്ടിയുടെ ഭാവന പോലെ നഗരം എന്നും വൃത്തിയായിരുന്നുവെങ്കിൽ എന്നൊരാഗ്രഹം എവിടെയോ താമസിച്ചിരുന്നു അത്രേ. ഓടകൾ, അഴുക്കുചാലുകൾ, വൃത്തിഹീനമായ വഴിയരികുകൾ അതെല്ലാം ഒരു ദിവസം മാഞ്ഞുപോയി. പകരം തെളിനീരുകളുള്ള കനാലുകളും കാൽനടക്കാർക്ക് സ്വസ്ഥമായ നടപ്പാതയുള്ള വഴിത്താരകളും അത് വിഭാവനം ചെയ്തു. അരികുവൽക്കരിക്കപ്പെട്ട ഇടങ്ങളിൽ കുന്നുകൂടിയ ദുർഗന്ധങ്ങൾക്ക് പകരം അവിടെ സുഗന്ധം വിരിക്കുന്ന പൂക്കളെ കാവൽ നിർത്തി കൊതുകുകൾ മുട്ടയിടുന്ന അസ്വസ്ഥമായ മനുഷ്യനിദ്രകളിൽ സ്വാസ്ഥ്യത്തിന്റെ മനോതൈലം പുരട്ടി. അർദ്ധരാത്രികളിൽ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ നഗരമധ്യത്തിലൂടെ പ്രത്യേക രാജ്യാതിരുകളില്ലാത്ത ഒരാളെ പോലെ നിലാവ് പെയ്യുന്ന രാവിൽ തലയുയർത്തി നടന്നു. അങ്ങനൊരാൾ ചരിത്രത്തിൽ ജീവിച്ചിരുന്നെന്ന് പക്ഷേ ആരും അറിഞ്ഞില്ല. ചിലപ്പോൾ അത് ഒരാൾ എന്നതിനപ്പുറം അനേക രവങ്ങളായി ഗ്രാമനഗര വഴികളിലൂടെ നിത്യകാലങ്ങളായി യാത്ര ചെയ്ത, എന്നാൽ ഇതുവരെ നഗരമെന്നാൽ എന്തെന്ന് വ്യാഖ്യാനിക്കാനാവാത്ത സ്ഥലകാലങ്ങളുടെ ഒരേകാന്ത നിഴലായിരിക്കാം. ലിപി. കൺചിമ്മിയെതിരേറ്റ ചെറുവയിൽ കണികതൻ ചൊടിയിലെ അക്ഷരം നീയായിരുന്നു. ആദ്യമായി കേൾവിതൻ നാദം കിളിർപ്പിച്ച കിളികൾ തൻ മർമരം നീയായിരുന്നു. ആദ്യമായി കേൾവിതൻ നാദം കിളിർപ്പിച്ച കിളികൾ തൻ മർമരം നീയായിരുന്നു. ഒരു വരിയിൽ അമരമായി നട്ടുപോകുന്നു ഞാൻ, ഒരു വരിയിൽ അമരമായി നട്ടുപോകുന്നു ഞാൻ. നീയുള്ള വഴികളിൽ നീയുണ്ടായിരുന്നെന്ന് ചൊല്ലിയ വഴികളിൽ ആരാലും പറയാത്ത ലിപികളാൽ പ്രണയം. നീയുള്ള വഴികളിൽ നീയുണ്ടായിരുന്നെന്ന് ചൊല്ലിയ വഴികളിൽ ആരാലും പറയാത്ത ലിപികളാൽ പ്രണയം. കൺചിമ്മിയെതിരേറ്റ ചെറുവയിൽ കണികതൻ ചൊടിയിലെ അക്ഷരം നീയായിരുന്നു. ആദ്യമായി കേൾവിതൻ നാദം കിളിർപ്പിച്ച കിളികൾ തൻ മർമരം നീയായിരുന്നു. അത് നീയായിരുന്നു, നീയായിരുന്നു, അത് നീയായിരുന്നു. പ്രേംകൃഷ്ണൻ എഴുതി അവതരിപ്പിച്ച കവിതകളാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. ഇനി